കൂട്ടുകാരെ, നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത് ഐ പി അഡ്രസ് എന്താണെന്നുള്ളതാണ്. ഇന്ന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഗാഡ്ജറ്റ്സുകളെല്ലാം വർക്ക് ചെയ്യുന്നത് ഐ പി അധിഷ്ഠിതമായാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഉൾപ്പെടെ ഐ പി ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ പറയാം, ഒരു നെറ്റ്വർക്ക് ശൃംഖലയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ ഉപകരണത്തെയും, അത് കമ്പ്യൂട്ടറാവാം, റൗട്ടറുകളാവാം, സെർവറുകളാവാം, മൊബൈലുകളാവാം, അവയെ തിരിച്ചറിയാനും അവയെ പരസ്പരം ആശയവിനിമയം കൈമാറുന്നതിനും മറ്റുമുള്ള ഏകീകൃതമായ ഒരു സംഖ്യയാണ് ഐ പി അഡ്രസ്, അഥവാ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അഡ്രസ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടുവിലാസം പോലെ ഇന്റർനെറ്റ് ശൃംഖലയിലുള്ള ഉപകരണത്തിൻ്റെ യൂണിഫൈഡ് ആയിട്ടുള്ള വിലാസമാണ് ഐ പി അഡ്രസ്. ഐ പി അഡ്രസ്സിനെ 4 സെക്ഷനായി തിരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. 0 മുതൽ 255 വരെ ആണ് ഓരോ സെക്ഷന്റെയും ലിമിറ്റേഷൻസ്. അതായത് 0 നും 255 നും ഇടയ്ക്കുള്ള സംഖ്യ മാത്രമേ ഓരോ സെക്ഷനിലും വരികയുള്ളൂ. 32-bit സ്കീമിലാണ് IPv4 വർക്ക് ചെയ്യുന്നത്. അതിനാലാണ് ഇതിനെ IPv4 അഥവാ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വെർഷൻ 4 എന്ന് അറിയപ്പെടുന്നത്. നമ്മളിന്ന് കൂടുതലായി ഉപയോഗിക്കുന്നത് IPv4 ടെക്നോളജിയാണ്. ഇതിന്റെ പ്രധാന ന്യൂനത 4 ബില്യൺ ഐ പി അഡ്രസ് മാത്രമേ ജനറേറ്റ് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ്. ഇന്റർനെറ്റ് തുടങ്ങുന്ന കാലത്ത് അത് ധാരാളമായിരുന്നു. എന്നാൽ ഇന്നത്തെ ഇലക്ട്രോണിക്സ് ഡിവൈസുകളുടെ അതിപ്രസരം കാരണം ഐ പി തികയാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകം കണ്ടുപിടിച്ചിരിക്കുന്ന പുതിയ ടെക്നോളജിയാണ് IPv6 അഥവാ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വെർഷൻ 6. ഇതിന്റെ പ്രത്യേകത IPv6 ഒരുപാട് സെക്ഷൻസ് അടങ്ങിയിട്ടുണ്ട്. IPv4 പോലെ 4 സെക്ഷൻസ് അല്ല. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. IPv6 വർക്ക് ചെയ്യുന്നത് 128-bit സിസ്റ്റം അനുസരിച്ചാണ്. ഈ സിസ്റ്റത്തിലാണ് അഡ്രസ് ജനറേറ്റ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇതിന് ലിമിറ്റേഷൻസ് ഇല്ല. എത്ര ബില്യൺസ് ഓഫ് ഗാഡ്ജറ്റ്സ് കണക്ട് ചെയ്താലും അതിനനുസരിച്ച് ഐ പി ജനറേറ്റ് ചെയ്യാൻ വേണ്ടി IPv6 കഴിയും. പക്ഷേ IPv6 പൂർണ്ണതോതിൽ വർക്ക് ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ഇനിയും നടന്നു വരുന്നതേയുള്ളൂ. നമ്മുടെ വെബ്സൈറ്റുകളും മറ്റു ഡിവൈസുകളും എല്ലാം IPv6 മാച്ച് ചെയ്യുന്നതിനായി കുറച്ചുകൂടി സമയം കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ 4 ബില്യൺ ഐ പി ഫുള്ളായ IPv4 ഉപയോഗിച്ച് ഇപ്പോൾ എങ്ങനെ വർക്ക് ചെയ്യും എന്ന സംശയം ന്യായമായും നമുക്ക് ഉണ്ടാകാം. അതിനായി ഇന്ന് ഉപയോഗിക്കുന്ന ടെക്നോളജിയാണ് NAT അഥവാ നെറ്റ്വർക്ക് അഡ്രസ് ട്രാൻസ്ലേഷൻ. ഇതുപോലുള്ള ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടാണ് IPv4 ഷോർട്ടേജ് ഇന്ന് പരിഹരിക്കുന്നത്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന്, ലോക്കലായി ഒരു മോഡം ഫിക്സ് ചെയ്യുന്നു എന്ന് വയ്ക്കുക. തുടർന്ന് ഞാൻ എൻ്റെ ഫോണിൽ നിന്നും ഒരു മെസ്സേജ് ഒരു വെബ്സൈറ്റിലേക്ക് അയക്കുകയാണെങ്കിൽ അത് ആദ്യം ഈ മോഡം വഴി വെബ്സൈറ്റിലേക്ക് പോകും. അതിനുശേഷം ആ മോഡം റെക്കഗ്നൈസ് ചെയ്യുന്നു ഏത് ഫോണിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നതെന്ന്. അതിനുശേഷം ഈ മോഡം വഴി നമ്മുടെ ഫോണിലേക്ക് കണക്ട് ആകും. ഇങ്ങനെ ഒരു പൊതു IPക്ക് കീഴിൽ പ്രൈവറ്റായി IP ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നതിനെയാണ് NAT എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ടെക്നോളജിയിലൂടെയാണ് തൽക്കാലം IP ക്ഷാമം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത് എന്നതാണ് സത്യം. ഇനി നിങ്ങളുടെ IP ഏതാണെന്ന് അറിയണമെങ്കിൽ വാട്ട് ഈസ് മൈ IP എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾ ഉപയോഗിക്കുന്ന IPv4 IPv6 IP നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയി രേഖപ്പെടുത്താം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഫ്രീ ആയി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന അഭ്യർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നമസ്കാരം.